ഹായ് ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്, ഇന്ന് ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഫുൾ ക്ലീനിങ് ആണ് ഇന്ന് ഗാർഡൻ. എന്താണെന്ന് വെച്ചാൽ മഴയും ഒക്കെ അല്ലേ ഇപ്പം, ഇനി നമ്മുടെ ചെടികളൊക്കെ റീപ്പോർട്ട് ചെയ്യുന്ന ടൈമാണിപ്പോൾ. അപ്പോൾ റീപ്പോർട്ട് ചെയ്ത് ചെടികളെയൊക്കെ സുന്ദര കുട്ടപ്പന്മാരും സുന്ദര കുട്ടപ്പിമാരും ആക്കിയിട്ട് വെക്കാം. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ചൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പക്ഷിക്കൂട് ഇരുന്ന സ്ഥലമാണ്. അപ്പോൾ പക്ഷിക്കൂടൊക്കെ മാറ്റി അങ്ങോട്ട് വെച്ചു. അത് പെരുന്നാളിൻ്റെ ടൈമിലാണ് വെച്ചത്. പെരുന്നാളിൻ്റെ അന്നാണ് പക്ഷിക്കൂട് മാറ്റി അങ്ങോട്ട് വെച്ചത്. അപ്പം ഇവിടെ ആയിരുന്നു ആദ്യം ആന്തോറിയൊക്കെ വെച്ചിട്ടുള്ളത്. വീണ്ടും ഇവിടെ തന്നെ നമ്മുടെ ആന്തോറിയാസിനെയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, ടർട്ടൽ വൈനൊക്കെ പിന്നെ മഞ്ഞ കളറായിട്ട് ഞാൻ പോട്ടിന്നെല്ലാം പറിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിക്കായിട്ട് കാട് പോലെ വളർന്നു. അതൊക്കെ ഞാൻ പറിച്ചിട്ട് വേറെ പോട്ടിലും ടയറിലും ഒക്കെ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. അത് കഴിഞ്ഞ ആഴ്ച എടുത്തതാണ് ക്ലീനിങ്, ആ ടർട്ടൽ വൈനിങ്ങിൻ്റെ ക്ലീനിങ് ഒക്കെ. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. എന്താ ഇവിടെയൊക്കെയാണ് ആന്തോറിയാസൊക്കെ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാം അപ്പുറത്തോട്ട് മാറ്റണം. അപ്പുറത്തോട്ട് മാറ്റുമ്പം വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ഹസ്ബൻഡ് ഇല്ല വീഡിയോ എടുത്ത് തരാനായിട്ട്. അപ്പോൾ ഒട്ടും വൈകിക്കാതെ ഒട്ടും ചെറുപറ പറയാതെ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത കുഞ്ഞു ബെല്ലൈക്കൻ കാണും, അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. അതായത് ബിഗോണിയാണ് ഞാനിവിടെ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു പോട്ടിൽ നട്ട് വെച്ചിട്ടുള്ളതാണത്. അപ്പം അതൊക്കെ ഒടിഞ്ഞു പോയി. അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വേറെ റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ റെഡിയാക്കാം. ദേ എനിക്ക് ഹെൽപ്പിനായിട്ട് വന്നവൻ സോനു. സോനു ദേ, അപ്പോൾ ഞാൻ എൻ്റെ ചെടികളൊക്കെ ക്ലീൻ ചെയ്തു, മാറ്റേണ്ട അടുത്തൊക്കെ മാറ്റി വെച്ചു. ഇതൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ തന്നെ വെച്ചു കൊടുത്തു. ഇവിടുന്ന് ആന്തോറയൊക്കെ വേറെ മാറ്റി വെച്ചു. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, അവിടെ മാറ്റി വെച്ചു. ഇതാ ഇവിടെ ഇവിടെ തന്നെയാണ് ഫസ്റ്റ് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വെയിലാകുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റും, പിന്നെ മഴ വരാൻ നേരത്ത് വീണ്ടും ഇങ്ങോട്ടേക്ക് മാറ്റാനാണ് പതിവ്. ഇതാ ഇങ്ങനെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ റെഡ് കളറിൻ്റെ ആന്തോറിയ മാത്രം ഞാൻ ഈ സൈഡോട്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്തു. ദേ അപ്പോൾ നമ്മുടെ ടർട്ടൽ വൈനൊക്കെ ക്ലീൻ ചെയ്ത് മാറ്റുവാണ്. മാറ്റുന്നതല്ല, റീപ്പോ കളയൂല കേട്ടോ, റീപോർട്ട് ചെയ്ത് വേറെ പോട്ടിലോട്ടാക്കിയിട്ട് വീണ്ടും നട്ട് വെക്കുവാണ്. ഉമ്മയും ഹസ്ബൻഡൊക്കെ പറഞ്ഞു പറിച്ച് കള വീണ്ടും വീണ്ടും വരും. അപ്പോൾ എനിക്ക് മനസ്സ് വരണ്ട് പറിച്ച് കളയാൻ. ഇതാ അപ്പോൾ റോസാ ചെടികളൊക്കെ ഇങ്ങോട്ട് മാറ്റി, മൊത്തം ഇങ്ങോട്ട് മാറ്റിയായിരുന്നു. ഇതാ ഇതൊക്കെ ടർട്ടൽ വൈനൊക്കെ ഞാൻ അവിടെ നിന്നെല്ലാം മാറ്റിയിട്ടതാ. കണ്ടോ ഇത്രയും ഉണ്ട് ടർട്ടൽ വൈൻ. നമ്മുടെ ടർട്ടൽ വൈനൊക്കെ ഇവിടെയായിരുന്നു ഞാൻ പോട്ടിൽ നിന്നൊക്കെ മഞ്ഞ കളറായിട്ട് എല്ലാം പറിച്ച് പറിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ബോർഡർ പോലെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ മൊത്തം ഇട്ട് കൊടുത്തു. മൊത്തം പടർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്കൊരു പേടി, പാമ്പ് വരുമോ പാമ്പ് വരുമോ. അങ്ങനെ ഉമ്മയും ഹസ്ബൻഡും കൂടി എന്നോട് മൊത്തം പറിച്ച് കളയാൻ പറഞ്ഞു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, പറിച്ച് കളഞ്ഞിട്ടൊന്നുമില്ല, എല്ലാം മൊത്തം ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തു, അതൊക്കെ പറിച്ചു റീപോർട്ട് ചെയ്തു, പോട്ടിലൊക്കെ ആക്കിക്കൊടുത്തു. ഇതാ അവിടെ ഒരു പോട്ടിൽ വെച്ചു കൊടുത്തു. ഇതാ ഇവിടെ രണ്ട് കുഞ്ഞു പോട്ടിൽ വെച്ചു കൊടുത്തു. പിന്നെ ഇതാ ടയറിനകത്ത് വെച്ചു കൊടുത്തു, കുടുക്കാനകത്തും വെച്ചു കൊടുത്തു. എനിക്ക് കളയാൻ പറ്റില്ലല്ലോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാവരോടും ഇങ്ങനെ ഒരു കഷ്ണം തരുമോ ഒരു കഷ്ണം തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വാങ്ങിച്ച് വന്ന് നട്ടതല്ലേ. അപ്പോൾ നട്ടിട്ട് എൻ്റെ അടുത്ത് ഒരുപാടുണ്ടായി, കാട് പോലെ വളർന്നു വന്നു. അപ്പോൾ ഉമ്മയും അസും പറഞ്ഞു അത് പറിച്ച് കളാം, പിന്നെ വീണ്ടും വീണ്ടും വരും. എന്നിട്ട് എനിക്ക് മനസ്സ് വന്നില്ല. അപ്പോൾ ഞാൻ എല്ലാം പോട്ടിലാക്കി വെച്ചു. അപ്പോൾ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തു ചെടികളൊക്കെ. എന്താ ഇതൊക്കെ കലയടിയൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്ത് മാറ്റി. കലാത്തിയ, പിന്നെ ബിഗോണിയ, പിന്നെ നമ്മുടെ പീസ് ലില്ലി, അങ്ങനെ ഇതൊക്കെ
ഇങ്ങോട്ട് മാറ്റി. റോസൊക്കെ ബ്രൂൺ ചെയ്ത് നിർത്തിയേക്കുവാണ്, മഴയല്ലേ, അപ്പം നല്ല പോലെ കിളുത്ത് വരും. ഇതിലൊക്കെ പൂവുണ്ട്, ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റാറായി. ഇത് ഇതാ ഇപ്പം വിരിഞ്ഞിട്ടേ ഉള്ളൂ. ഇതാ അപ്പോൾ ഇന്നത്തേക്ക് എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെതാ എൻ്റെ പക്ഷികളാണ്, പക്ഷികളെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇവിടെ വെച്ചു. എന്നാൽ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.